Hi friends, welcome back to my channel. അപ്പോൾ ഞാനൊരു 2 പിടിയോളം തൂരപ്പരിപ്പ് നമ്മുടെ സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് കൊണ്ടുവരാം കേട്ടോ. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഞാൻ അത് വെക്കുകയാണ്. ഒന്ന് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. ഇപ്പോൾ കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വിസിലാവുമ്പോൾ തന്നെ അതങ്ങ് വേവും. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങ് വെന്ത് കുഴഞ്ഞു പോവില്ല. നമുക്കങ്ങ് വെന്ത് ഉടയുന്ന ഒരു പരുവം ആവരുത്, അതുകൊണ്ടാണ് കേട്ടോ. വേവണം എന്നാൽ ഉടയാനും പാടില്ല, ആ ഒരു പരുവം. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്, ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ എന്താ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കണ്ടോ. വെന്തിട്ടുണ്ട് എന്നാൽ കുഴഞ്ഞു പോയിട്ടില്ല, ആ ഒരു പരുവം. ഒരു ഇത്തിരി വെള്ളം ഉണ്ട് കേട്ടോ. അത് സ്റ്റേജിൽ നമുക്കൊരു സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഒരുപാട് ചേർക്കേണ്ട, പരിപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരിത്തിരി നേരം കൂടി വെയിറ്റ് ചെയ്യാം. ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടട്ടെ. കണ്ടോ, ഇതാണ് എൻ്റെ ഒരു പരുവം. ഇതിൽ കൂടുതൽ ഉടയരുത്, ഉടഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, കുഴഞ്ഞു പോവും. അപ്പോൾ ഇത് മതിയോ? നമ്മളിങ്ങനെ എടുത്തൊന്ന് കടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വെന്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി, ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. സെയിം പാത്രത്തിൽ തന്നെ വെക്കുന്നില്ല കേട്ടോ, ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ചേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം ഇരുന്നിട്ട് ഒന്നുകൂടി വേവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ചൂട് പാത്രത്തിൽ തന്നെ വെക്കുന്നില്ല, മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ഇതിൻ്റെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളാണ്. ഞാനിതിലേക്ക് എടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ സവോള വെച്ച് അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ചെറിയുള്ളി ആകുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ, ഒരു പ്രത്യേക ടേസ്റ്റ് ഒക്കെയാണ്. അപ്പോൾ ഒരു 10-12ഓളം ചെറിയുള്ളി എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുക്കാം. ചെറുതാണെങ്കിൽ ഒരു 20 എണ്ണമൊക്കെ എടുത്താൽ കൂടുതൽ നല്ലതാണ്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്, ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. കുറച്ച് മസാലയൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ എടുക്കുക. അതായത് നമുക്ക് ഈ ഗ്രേവി പോലെ വേണ്ടുന്നവർക്ക്, കുറച്ചിങ്ങനെ പെരണ്ട് കിട്ടണം എന്നുള്ളവർക്ക്, മസാല കൂടുതൽ വേണ്ടുന്നവർക്ക് അളവ് കൂട്ടാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഒരു 6-7 വെളുത്തുള്ളി കൂടി വേണം, കാരണം പരിപ്പാണല്ലോ. അതെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇത് ഞാനൊന്ന് ചതച്ച് കൊണ്ടുവരാണ്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും 2 വറ്റൽമുളക് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് 2ആയിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ചതച്ചെടുക്കണം, അരഞ്ഞു പോരുത്, ചതയേ ചെയ്യാവൂ. കല്ലുണ്ടെങ്കിൽ കല്ലിൽ ചതച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഈ ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അത് മാത്രം ചേർത്ത് കൊടുക്കുക, ഈ ഒരു അരപ്പിന് ആവശ്യത്തിനുള്ളത്. കാരണം നമ്മൾ പരിപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വറ്റൽമുളകും അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്രഷ്ഡ് ചില്ലി, നമ്മുടെ വറ്റൽമുളക് ചതച്ചെടുക്കുന്നതാണ്. അത് ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് ഒന്ന് മാറിക്കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടി, ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ചതച്ച മുളക് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഉള്ളി അത്യാവശ്യം നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം വറ്റൽമുളക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് മുളകും ഒന്ന് മൂപ്പിക്കുക. ആ ഒരു പച്ചക്കുത്ത് ഒന്ന് മാറിയതിന് ശേഷം വേണം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് അതിൻ്റെ ഒരു റോ സ്മെല്ല് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പരിപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ നമ്മളിങ്ങനെ ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടി ചേർത്തു. നമ്മുടെ പരിപ്പ് ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്നത് കുറച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അത് കുഴഞ്ഞു പോകും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട്, അപ്പോൾ ഇൻ കേസ് ആവശ്യത്തിനെ വെന്തിട്ടുള്ളതെന്നുണ്ടെങ്കിലും നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഒരു ചെറിയ തവി കൊണ്ടൊക്കെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പരിപ്പായതുകൊണ്ട് തന്നെ ഉടഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെറുതായിട്ടൊന്ന് പതുക്കെ ചിക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ചതച്ച മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ എരിവ് ഒരുപാട് കൂടിപ്പോവും. അതുപോലെ ഒരു നുള്ളു മുളക് പൊടി ചേർക്കണം, അപ്പോൾ നല്ലൊരു കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉള്ളിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ വേണം, കണ്ടോ നന്നായിട്ട് പരിപ്പ് വെന്തിട്ടുണ്ട് എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. ആ ഒരു പരുവത്തിലിരിക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടുക. ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറിനാൽ. അത്ര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ.
എരിവൊക്കെ കൂടുതൽ വേണ്ടുന്നവർക്ക് വറ്റൽമുളകിൻ്റെ അളവ് ചതച്ച മുളക് ഇട്ടിരിക്കുന്നതിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം, എന്നാലും ഞാൻ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം പോരാ, അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ സാമ്പാർ പരിപ്പ് വെച്ചിട്ട് തൂരപ്പരിപ്പ് വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് പ്ലേലിസ്റ്റിൽ കാണാൻ പറ്റും. ഒന്ന് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന റെസിപ്പീസൊക്കെ ഒന്ന് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ വെജിറ്റബിൾസിൻ്റെയും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും നമ്മൾ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെജിറ്റേറിയൻ ലഞ്ച് മെനു, ഉച്ചയൂണിൻ്റെ റെസിപ്പീസ്, നാടൻ കറികൾ 3-4 കൂട്ടം നാടൻ കറികളും ചേർത്തുള്ള ഉച്ചയൂണ് റെസിപ്പീസ് നമ്മൾ ഓൾമോസ്റ്റ് ഒരു 30ഓളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് സെപ്പറേറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന റെസിപ്പീസ് ആയിരിക്കും. കുറേ വെറൈറ്റി ആയിട്ടുള്ള കറീസും നമ്മളൊരു കോംബോ പോലെ, ലഞ്ച് കോംബോ പോലെയാണ് ചെയ്യുന്നത്. 3-4 കൂട്ടം നാടൻ കറികളാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ അധികം പണച്ചിലവൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ അറിയാവുന്നവർ, നാടൻ റെസിപ്പീസൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം തുടർന്നും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന വീഡിയോസൊക്കെ കാണാത്തവർ ബാക്കിലോട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എളുപ്പത്തിന് വേണ്ടിയിട്ട് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സാമ്പാർ പരിപ്പ് കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ചാനലിലുണ്ട്, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും പറയുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് അത് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. ഞാൻ പറഞ്ഞ പോലെ ചെറിയുള്ളി തന്നെ കൊണ്ട് ചെയ്യുക കേട്ടോ. ചെറിയുള്ളി വെച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ചെറിയുള്ളി അത്യാവശ്യം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു ചെറിയുള്ളിയുടെയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം. വെളുത്തുള്ളിയും ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു ഫ്ലേവർ കിട്ടത്തുള്ളൂ. ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കല്ലുണ്ടെങ്കിൽ കല്ലിൽ ചതച്ചെടുക്കാം. അരഞ്ഞു പോരുത്. അരഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റേ ഉണ്ടാവില്ല. ചതച്ച് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. താങ്ക് യു ഫ്രണ്ട്സ്. താങ്ക് യു ഫോർ വാച്ചിങ്.